ഹലോ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു 1 ഇയർ മുമ്പുള്ള വീഡിയോ ആണ്. നമ്മൾ പുതിയ വീട്ടിലേക്കുള്ള കുറച്ച് പാത്രങ്ങളും ഡെക്കോറേറ്റംസ് ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോമാറസിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീട്ടിൽ വാങ്ങിയിട്ടുള്ള ഐറ്റംസ് എല്ലാം നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം വാങ്ങിയതെല്ലാം നമ്മളൊരു 2-3 വർഷം കൊണ്ട് കുറച്ച് കുറച്ചായിട്ട് വാങ്ങി വെച്ചിട്ട് നാട്ടിലേക്ക് കാർഗോ അയച്ചിട്ടുള്ളതാണ്. അപ്പോൾ വാങ്ങുന്ന ടൈമിൽ ഞാൻ വീഡിയോ എടുത്ത് വെക്കാറുണ്ട്, എപ്പോഴെങ്കിലും വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോയിട്ടുള്ളത് അജ്മാനിലുള്ള ഹോംസ് ആർ എസിലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഡെക്കോറേറ്റംസും പാത്രങ്ങളും ഫേണിച്ചറൊക്കെ വിൽക്കുന്ന ഷോപ്പിൽ പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ വാങ്ങുന്നില്ലെങ്കിലും വെറുതെ കാണാനെങ്കിലും പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിങ്ങനെ നാട്ടിൽ വാങ്ങാൻ പോയി കഴിഞ്ഞാൽ ഒരുമിച്ച് തന്നെ കുറേ സാധനങ്ങളൊന്നും വാങ്ങൂല, ഒന്നോ രണ്ടോ, ചിലപ്പോൾ അതിൽ കൂടുതൽ ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ വന്നിട്ടുള്ളത് ഒരു ഡിന്നർ സെറ്റ് വാങ്ങാനും പിന്നെ ഒരു വിൻറ്റേജ് ക്ലോക്ക് വാങ്ങാനുമാണ്. ഇവിടെ എന്തെല്ലോ കുറേ ഡെക്കോറേറ്റംസ് ഉണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ നമുക്കെല്ലാം ഇപ്പം വാങ്ങാൻ പറ്റില്ലല്ലോ. പിന്നെ ഡെക്കോറേറ്റംസ് നമ്മളങ്ങനെ കൂടുതലൊന്നും വാങ്ങിയിട്ടില്ല, കൂടുതലും നമ്മൾ കിച്ചണിലേക്കുള്ള ഐറ്റംസ് തന്നെയാണ് വാങ്ങിയിട്ടുണ്ടായത്. ഇവിടെ ഫ്ലവർ വേസിൻ്റെ ഒക്കെ കുറേ കളക്ഷൻസ് ഉണ്ട്, പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് എടുത്തിട്ടില്ല. കാരണം നമ്മൾ ഐക്കയെന്നും ഹോം സെൻറ്ററിൽ നിന്നൊക്കെ 3-4 എണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുറേ കാൻഡിൽ ഹോൾഡേഴ്സൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, നല്ല റോസ് ഗോൾഡൻ കളറിൽ വരുന്ന. ഈ ഒരു സെക്ഷനിലാണെങ്കിൽ ഫുള്ള് വൈറ്റും ഗോൾഡനൊക്കെ മിക്സായിട്ട് വരുന്ന കളക്ഷൻസാണ്. നമ്മളിപ്പോൾ ഒരു റോയൽ തീം അതുപോലെ ഈ ലക്ഷറി ആയിട്ട് തോന്നിക്കുന്ന ഹൗസൊക്കെ ചെയ്യുന്നവർക്ക് ഈ ഗോൾഡൻ തീമാണല്ലോ കൂടുതലായിട്ട് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നല്ല കളക്ഷൻസ് ഉണ്ട് ഇവിടെ. പിന്നെ ഈ ഒരു ഏരിയയിൽ മൊത്തം വരുന്നത് ഈ വിൻറ്റേജ് തീം, റസ്റ്റിക് തീമൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള കളക്ഷൻസാണ്. പിന്നെ ഈ ഒരു ഏരിയയിൽ വരുന്നത് മൊത്തം ലൈറ്റ് കളക്ഷൻസ് ആണ്. നമുക്ക് സ്റ്റാൻഡ് ലൈറ്റ് ആയിട്ടും ലാമ്പ്, സീലിംഗ് ലൈറ്റ്, വാൾ ലൈറ്റ്, അങ്ങനെയുള്ള കുറേ വിൻറ്റേജ് തീമും അതുപോലെ എസ്തെറ്റിക് തീം, നമുക്ക് എന്ത് തീമിലാണോ വേണ്ടത് ആ ഒരു തീമിൽ കിട്ടുന്ന ലൈറ്റ്സൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഒരു വിൻറ്റേജ് ക്ലോക്ക് നമ്മൾ വാങ്ങിയെന്ന് പറഞ്ഞില്ലേ, അത് ഇതാണ് കേട്ടോ. നമ്മുടെ ലിവിങ് റൂമിൽ വരുന്ന ഒരു പാസേജിൽ വരുന്ന വാളിന് നമ്മൾ ഈ ഒരു ക്ലോക്കാണ് തൂക്കിയിട്ടുണ്ടായത്. പിന്നെ ഇവിടെ കുറേ മെറ്റൽ വാൾ ഡെക്കോർ ഉണ്ട്, പക്ഷെ നമ്മളത് വാങ്ങിയിട്ടില്ല. പൊതുവേ എല്ലാവരുടെ വീട്ടിലും വെക്കുന്ന ഒരു ഐറ്റമാണ് ഈ മെറ്റലിൻ്റെ വാൾ ഡെക്കോർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് വെക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു ഏരിയ മൊത്തം കുറേ പെയിൻറ്റിങ്സും അതുപോലെ വാളിൽ വെക്കുന്ന ഷെൽഫ് ഉണ്ടല്ലോ, ഷെൽഫായിട്ടുള്ള ഡെക്കോസ്, അതുപോലെ സിമ്പിളായിട്ട് വരുന്ന ക്ലോക്ക് അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ ഒരു ഏരിയയിൽ ഫുള്ളായിട്ട് പാത്ര ഐറ്റംസ് ആണ്, ഗ്ലാസ്, പാത്രങ്ങൾ, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ആണ് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത്. ഇവിടെ കുറേ നല്ല ലക്ഷറി പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈപ്പ് ഒന്നും വാങ്ങിയിട്ടില്ല, കാരണം ഇത്ര പൈസ കൊടുത്തിട്ടൊന്നും എന്തായാലും വാങ്ങാൻ പറ്റില്ല. പിന്നെ വുഡൻ ലിഡ് വരുന്ന ടീപ്പോട്ട് ഉണ്ടല്ലോ, നമ്മൾ ഗ്യാസിൽ തന്നെ നമുക്ക് ടീ ഉണ്ടാക്കാൻ പറ്റുന്ന ടീപ്പോട്ടാണ്. ഇവിടെയുള്ള ഡിന്നർ സെറ്റിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു, കുറച്ച് കുറവുള്ളത് മാക്സിമം ഒരു 200-300 ഉള്ളിലൊക്കെ വരുന്ന ഉണ്ടോ എന്ന് നോക്കി. പക്ഷെ എല്ലാം നല്ല 1000-900 മുകളിലൊക്കെ വരുന്നതാണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ കുറേ വൈറ്റ് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ വൈറ്റ് തീമിൽ സെറ്റ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് കുറേ വൈറ്റ് പാത്രങ്ങളും നല്ല മോഡേണായിട്ട് വിൽക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇതൊക്കെ വരുന്നത് ഫുൾ ഗ്ലാസ് ഐറ്റംസ് ആണ്, ട്രേ, അതുപോലെ ഈ കേക്കിൻ്റെ ഐറ്റംസൊക്കെ വെക്കുന്ന കുറേ ഐറ്റംസ് ഉണ്ട്, അതെല്ലാം ഗ്ലാസ്സിൽ വരുന്ന ഒരു സെക്ഷനാണ്. പിന്നെ ഇവിടെ കുറേ കളർഫുള്ളായിട്ടുള്ള ഐറ്റംസ് ആണ് വെച്ചിട്ടുള്ളത്. ഓരോ സെക്ഷനിലും ഓരോ തീമിലായിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ടായത്.
പിന്നെ ഞാനൊരു ഡിന്നർ സെറ്റ് വാങ്ങി എന്ന് പറഞ്ഞില്ലേ, അത് ഒരു പിങ്ക് കളറിൽ വരുന്ന ഈ ഒരു ഡിന്നർ സെറ്റാണ്. ഇതും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. ഒരു പ്ലേറ്റിന് 18 ദിർഹംസ് അങ്ങനെ എന്തോ ആണ്. അപ്പോൾ നമ്മളതൊരു 6 പീസ് ഡിന്നർ പ്ലേറ്റും പിന്നെ അതിൻ്റെ സ്നാക്ക് പ്ലേറ്റ്, ബൗള്, ട്രേ അങ്ങനെയായിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. അതിൻ്റെ സെറ്റായിട്ട് അവിടെ ഉണ്ടായിരുന്നില്ല, എല്ലാം പീസ് പീസായിട്ട് എടുക്കുന്നേ ഉണ്ടായത്. എങ്ങനെ എടുത്താലും അതിന് റേറ്റ് ഉണ്ട്, പക്ഷേ എന്നാലും എനിക്ക് കുറേ നാളായിട്ട് ഞാനത് കാണുന്നതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ഡിന്നർ സെറ്റ്, എങ്ങനെയെങ്കിലും വാങ്ങണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ നമ്മളത് വാങ്ങിയിട്ടുണ്ടായത്. എന്നിട്ട് അതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്തിട്ട് നമ്മളൊരു 300 ഉള്ളിൽ അങ്ങനെ വാങ്ങിയിട്ടുള്ളതാണ്. പിന്നെ കുറേ ലക്ഷറി ആയിട്ടും നല്ല കളർഫുള്ളൊക്കെ ആയിട്ടുള്ള ഫുഡ് വാമേഴ്സൊക്കെ ഉണ്ട്, പാർട്ടിക്കൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയത്. പക്ഷെ നല്ല റേറ്റ് ഉണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും. പിന്നെ ഈ ഒരു ഏരിയ മൊത്തം സോഫ സെറ്റും ഡൈനിങ് ടേബിളൊക്കെ ആണ്. പിന്നെ ഇവിടെ മുകളിലും വരുന്നുണ്ട് കേട്ടോ, മുകളിൽ ഫുള്ള് ബെഡ്റൂം സെറ്റൊക്കെയാണ്. അപ്പോൾ നമ്മൾ മുകളിലേക്കൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടെയൊക്കെ വന്നാൽ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയാസൊക്കെ കിട്ടും, നമ്മളെ റൂം, നമ്മളെ ബെഡും, അതുപോലെ വാർഡ്രോബ്സൊക്കെ എങ്ങനെ വേണം എന്നുള്ളത് നമുക്ക് കുറേ ഐഡിയാസൊക്കെ കിട്ടും. അപ്പം നമ്മൾ വീടെടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതുപോലുള്ള ഷോപ്പിൽ വെറുതെ പോകുന്നത് നല്ലതായിരിക്കും. അപ്പം നമുക്ക് തന്നെ നമ്മളുടെ വീട് ഡിസൈൻ ചെയ്യാൻ പറ്റും. ഇവിടെ കുറേ ഉണ്ട് കേട്ടോ, പക്ഷെ നമ്മൾ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. കാരണം അവർ വീഡിയോ എടുക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ നേരെ തായലേക്ക് തന്നെ വന്നു. തായ ഇനിയും കുറച്ച് ഭാഗങ്ങൾ കാണാനുണ്ട്, അപ്പം അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഈ ഏരിയയിൽ ഫുള്ളായിട്ട് വരുന്നത് ബാത്റൂം ഐറ്റംസ് ആണ് കേട്ടോ. നമ്മൾ ബാത്റൂം ആക്സസറീസൊക്കെ ഉണ്ടാവില്ലേ, ഈ ടവൽസ്, അതുപോലെ നമ്മളെ പേസ്റ്റ് അതൊക്കെ വെക്കുന്ന സംഭവങ്ങളൊക്കെ ഉള്ള ആ ഒരു ഏരിയ ആണ്. പിന്നെ ഇവിടെ കുറേ നല്ല നല്ല ബാസ്ക്കറ്റ്സൊക്കെ ഉണ്ട്. എനിക്ക് ഇങ്ങനെ വരുന്ന ബാസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്, കാണാൻ നല്ല ക്യൂട്ടല്ലേ. പക്ഷേ ഇതൊന്നും നമ്മളിപ്പോൾ വാങ്ങിയിട്ടില്ല, പിന്നെ എപ്പോഴെങ്കിലും വാങ്ങാൻ വിചാരിച്ചു. ഇനിയും കുറേ ഏരിയ ഉണ്ട് കേട്ടോ, കുറേ പ്ലാന്റ്സൊക്കെ വെച്ചിട്ടുള്ള ഏരിയ ഉണ്ട്. പക്ഷെ നമ്മളിപ്പോൾ അങ്ങോട്ടൊന്നും പോയിട്ടില്ല, പിന്നെ നമ്മൾ വിചാരിച്ചു ഏതായാലും ബില്ല് ചെയ്തിട്ട് വീട്ടിലേക്ക് പോവാന്ന്, കാരണം കുറേ ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.